ഫിഷ് ഫിഷിനെ കണ്ടിട്ടില്ല. തൊട്ടൊക്കെ ടച്ച്. Hello friends, welcome to my channel. Hello friends, once again welcome to our channel. After a long time, we are here with a new vlog. ഇത് നമ്മൾ നാട്ടിൽ പോയിട്ട് എടുത്ത ഒരു വീഡിയോ ആണ്. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള പ്ലേസ് ആണ്. മനിശ്ശേരി ആണ് എക്സാക്ട് പ്ലേസ്. അവിടെ ഉള്ള ഓരോ ഫാമിലാണ് നമ്മൾ പോയത്. ഈ പൂളിൽ നിറയെ ഫിഷ് ഉണ്ട്. ആ ഫിഷ് നമുക്ക് പിടിക്കാനും പറ്റും, ഫീഡ് ചെയ്യാനും പറ്റും, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോകാനും പറ്റും. ഫിഷിനെ ഫീഡ് ചെയ്യാനും നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അവിടുത്തെ അങ്കിൾസ് നല്ലോണം ഹെൽപ്പ് ചെയ്യും. എന്തൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുക അറിയോ? മീൻ പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും, ഫുഡ് തരും നമുക്ക്. ഈ അങ്കിളാണ് നമുക്ക് ഫിഷുള്ള ഫുഡ് തന്നത്. അങ്കിൾ അവിടുത്തെ സ്റ്റാഫാണ്. ഞാൻ കുറേ സമയം ട്രൈ ചെയ്തു ഫിഷിനെ പിടിക്കാൻ. എനിക്കൊന്നും കിട്ടിയില്ല. ഫ്രണ്ട്സ്, പപ്പക്ക് വലിയ ഫിഷ് കിട്ടി. നല്ല പിടക്കണ ഫിഷാ ഫ്രണ്ട്സ്. നമുക്ക് ഈ ഫിഷ് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ഫിഷ് കിട്ടി. ഇസക്ക് ടച്ച് ചെയ്യാൻ പറ്റും, സനക്ക് ടച്ച് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, രണ്ടാമത്തെ ഫിഷ് കിട്ടി. പക്ഷെ ഇത് ആദ്യത്തേക്കാളും വിഗ. ചാടി. ഫ്രണ്ട്സ് കണ്ടോ, നമ്മളുടെ ബക്കറ്റ് ഫിഷ് ഇടുമ്പോൾ അത് വേഗം ചാടി പോയി. ഫ്രണ്ട്സ്, പൂളിൻ്റെ സൈഡിൽ ഒരു ചെറിയ പാർക്കുണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട് ആകെ ചളിയായിരുന്നു. അപ്പോൾ നമ്മൾ കയറിയില്ല. പക്ഷെ ചെറുതൊക്കെ കളിച്ചു കേട്ടോ. ഇതും ഞാനും കളിക്കുമ്പോഴല്ലേ ചെറുതായിട്ട് ഓരോ ചളിയിൽ വീണു. നമ്മുടെ ഡ്രസ്സ് മണ്ണായി. അപ്പോൾ അവിടെ വെള്ളം ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തു. ഇവിടെ ഫിഷ് മാത്രമല്ല, ഇവിടെ ഗൂസുകളും ഉണ്ട്, റൂസ്റ്ററും ഹെൻസും ചിക്കൻസും പിന്നെ കൗസും ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു. വെറും ഫിഷല്ല.
ലെമൺസ് അല്ല, ഇതാണ് എന്താ ചെറിയ ഓറഞ്ചസ്, സ്മോൾ ടൈനി ഓറഞ്ചസ്. പക്ഷെ ടേസ്റ്റ് ഉണ്ടായില്ല. എന്തോ ചോദിച്ചാലും കുറച്ച് മധുരം ഉണ്ടായില്ലു. നമ്മൾ പോയ സമയത്ത് മഴ ഒന്നും വന്നില്ല. അപ്പോൾ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. നല്ല അടിപൊളി വൈബായിരുന്നു. ഫ്രണ്ട്സ്, നോക്ക്, ഇതൊക്കെ നമ്മൾ പേടിച്ച ഫിഷാണ്. ഇവിടെ ഓരോ വാട്ടർ ഫൗണ്ടെയിൻ ഷോ നടക്കാറുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ കുറേ ചേസ് കാണാനുണ്ടോ? ഇതൊക്കെ വാട്ടർ ഫൗണ്ടെയിൻ കാണാൻ വരുന്നവർക്ക് ഇരിക്കാനാണ്. വൺസ് ഇൻ എ ഡേ മാത്രമേ അതുള്ളൂ. 7 PM ഇവിടുത്തെ വാട്ടർ ഫൗണ്ടെയിൻ സ്റ്റാർട്ട് ചെയ്യുക. അത് കാണാൻ കുറേ ആൾക്കാർ വന്നിരുന്നു. It was really a visual treat. ലൈറ്റും സോങ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. അത് കാണാൻ ചെറിയ ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, ന്യൂ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. See you in the next video. Bye bye. See you soon. Have a great day.